ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു കപ്പ് ബ്രഷിനെ പറ്റി പരിചയപ്പെടാം. അതായത് കാർബൺ സ്റ്റീൽ കപ്പ് ബ്രഷാണ്, ക്രിംപ്ഡ് കപ്പ് ബ്രഷ്. അപ്പോൾ ഇത് നമ്മൾ കൂടുതലായിട്ടും വെൽഡിങ് കഴിയുമ്പോൾ നമ്മൾ ബഫ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് 5/8 ആണ് ഇതിൻ്റെ ഗ്രൈൻഡറിൻ്റെ ത്രെഡിൻ്റെ ഭാഗം വരുന്നത്. അതുപോലെ 8500 RPM ആണ്. ഇതിൻ്റെ മെറ്റൽ കാർബൺ സ്റ്റീലാണ്. ഇത് ബ്രാസിൻ്റെ അവൈലബിൾ ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഏത് മെറ്റലാണ് ഉപയോഗിക്കുന്നത് അതിൻ്റെ അനുസരിച്ച് ഇപ്പം നമ്മൾ കാർബൺ സ്റ്റീൽ പൈപ്പിലാണ് ബഫ് ചെയ്യുന്നത്. അപ്പം ആ ടൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് പെയിൻറ്റ് റിമൂവ് ചെയ്യാനും പിന്നെ തുരുമ്പുള്ള ഭാഗങ്ങളെല്ലാം ക്ലീൻ ചെയ്യാനും എല്ലാം വളരെ ഉപയോഗപ്രദമായ ഒരു കപ്പ് ബ്രഷാണ്. ഇതിന് ഏകദേശം മാർക്കറ്റിൽ വില ഒരു 150 രൂപ തൊട്ട് 200 രൂപയ്ക്കുള്ളിൽ നമുക്ക് വില വരും. നമ്മൾ പെയിൻറ്റ് ചെയ്ത ഭാഗമായാലും മറ്റേ തുരുമ്പുള്ള ഭാഗമൊക്കെ ഗ്രൈൻഡ് ചെയ്യുമ്പം മെറ്റലൂടെ ചേർന്ന് പോകും. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ ഇത് വളരെ ഉപകാരപ്രദമായ ഒരു ബ്രഷാണ്. അപ്പം നമ്മളത് സെറ്റ് ചെയ്യണം. 5/8 ത്രെഡാണ്. ബോഷിൻ്റെ ഗ്രൈൻഡിങ് മെഷീനാണ്. 4 ഇഞ്ച് വീലാണ്, 4 ഇഞ്ച് വീല്. അപ്പം നമ്മൾ നല്ലപോലെ ടൈറ്റ് ചെയ്യണം. കാരണം ഇത് വൈബ്രേഷൻ ഉണ്ടാവും ബഫ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് നല്ലപോലെ ടൈറ്റ് ചെയ്യണം. അപ്പം പുറകിൽ ഒരു ലോക്കുണ്ട് ഗ്രൈൻഡിങ് മെഷീൻ്റെ. ആ ലോക്ക് അമക്കിയിട്ട് നമ്മൾ ഇതുപോലെ അടുത്തിരിക്കണം, ടൈറ്റ് ചെയ്യണം. പിന്നെ ഷീൽഡിൻ്റെ കാര്യം മറക്കരുത്. ഷീൽഡ് സേഫ്റ്റിയാണ്. ഫസ്റ്റ് ഷീൽഡ് വെക്കണം. അതുപോലെ തന്നെ ഗ്ലൗസ് ഇടണം. നമ്മൾ ഒരുപാട് പ്രസ് ചെയ്യരുത്, വളരെ സോഫ്റ്റായിട്ടേ പിടിക്കാവൂ. ഒരുപാട് പ്രസ് ചെയ്യുമ്പോൾ വൈബ്രേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഗ്രൈൻഡറിന് ഹാൻഡിൽ ഉപയോഗിക്കാം. അപ്പം ഞാനത് ഗ്രൈൻഡിങ് ഹാൻഡിൽ സാധാരണ ഉപയോഗിക്കാറില്ല, പക്ഷേ ഉപയോഗിക്കണം. അതാണ് അതിൻ്റെ പ്രൊസീജിയർ. ചില സാഹചര്യത്തിലൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടതായി വരും. അന്നേരം നമ്മൾ ഹാൻഡിൽ ഉപയോഗിക്കുക. ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി എടുക്കാം.